ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ രചിച്ച വളരെ മനോഹരമായൊരു ഗ്രന്ഥമാണ് ആഭ്യന്തര ഹർമ്മ്യം. പ്രസ്തുത ഗ്രന്ഥം ഒരു വ്യക്തിയുടെ ആത്മാവിനെ ഒരു ഭവനവുമായിട്ട് ബന്ധപ്പെടുത്തുകയാണ്. ഭവനത്തിൽ വിവിധ മുറികളുള്ളതുപോലെ ഒരു ആത്മാവിൻ്റെ സ്വർഗീയ പ്രയാണത്തെ അതിനോട് ഉപമിപ്പിച്ചുകൊണ്ട് ആധ്യാത്മിക ജീവിതത്തിൽ പരിശീലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തതയോടെ പറയുന്ന ഒരു പുസ്തകം ആഭ്യന്തര ഹർമ്മ്യം എന്ന ഗ്രന്ഥം. ഈ ഗ്രന്ഥം എഴുതിയ ആവിലായിലെ അമ്മത്രേസ്യ സന്യാസിനിയായി തൻ്റെ ജീവിതം തുടങ്ങുന്ന കാലഘട്ടങ്ങളിൽ ആധ്യാത്മിക കാര്യങ്ങളിൽ വേണ്ടത്ര തീക്ഷ്ണതയുണ്ടായിരുന്ന ഒരു സ്ത്രീ ആയിരുന്നില്ല. ഒത്തിരി മന്ദോഷണമായ ഭക്തജീവിതം നയിച്ച ഒരു വ്യക്തിയായി. എന്നാൽ പിൽക്കാലത്ത് തൻ്റെ ആധ്യാത്മിക ജീവിതത്തിലേക്ക് ഒത്തിരിയേറെ നവീകരണങ്ങൾ കൊണ്ടുവരികയും കൂടുതൽ പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ധ്യാനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുകയും ചെയ്ത വിശുദ്ധയാണ് വിശുദ്ധ അമ്മത്രേസ്യ. ഞാൻ വിശുദ്ധ അമ്മത്രേസ്യയെക്കുറിച്ച് ഇവിടെ പരാമർശിക്കാൻ കാര്യം, നമ്മൾ നോമ്പ് കാലഘട്ടത്തിൽ ഈശോയുടെ ഉത്ഥാനത്തെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ തടസ്സമായി നിലനിൽക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വരുന്ന മന്ദോഷണമായ അവസ്ഥയാണ്. ആധ്യാത്മിക ആചാര്യന്മാരൊക്കെ പറയാറുണ്ട്, മരുഭൂമി അനുഭവം എന്ന ഒരു അവസ്ഥ നമ്മുടെ ആധ്യാത്മികതയിൽ വന്നു ചേരാനിടയുണ്ടായിരുന്നു. വചനം വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ സാധിക്കുന്നില്ല. ജപമാല ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്നു, സാധിക്കുന്നില്ല. വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ അതിന് സാധിക്കുന്നില്ല. ഇങ്ങനെ ഭക്തജീവിതം നയിക്കാൻ എത്രത്തോളം തീക്ഷ്ണത കാണിക്കുന്നു, പക്ഷേ അതിനനുസരിച്ച് നമ്മളെ പുറകോട്ടടിക്കുന്ന ഒരു ആധ്യാത്മികമായ ഒരു മന്ദോഷണത്തിൻ്റെ അവസ്ഥ. ഈ അവസ്ഥയെ നമ്മൾ പരിഹരിച്ചെങ്കിൽ മാത്രമേ പ്രിയപ്പെട്ടവരെ കൂടുതൽ ആത്മീയ തീക്ഷ്ണതയോടുകൂടെ നമുക്ക് മുന്നേറാൻ സാധിക്കുള്ളൂ. ഈ മരുഭൂമി അനുഭവം എന്ന് പറയുന്നത് അല്പം വേദനാകരമായ ഒരു സംഭവമാണെങ്കിൽ കൂടിയും അതിനെ നമ്മൾ അതിജീവിക്കാനായിട്ട് നമ്മുടെ ആത്മാവ് നിരന്തരം പരിശീലനം സാധ്യമാക്കുമ്പോൾ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലേക്ക് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി അടുക്കുവാനുള്ള വലിയൊരു ഊർജം ഈ ആത്മീയ അവസ്ഥ നമുക്ക് പ്രദാനം ചെയ്യുന്നു. അതിനെന്തു ചെയ്യണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പറയാറുണ്ടല്ലോ, രണ്ട് തോണിയിലും കാല് വെച്ച് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മൾ പലപ്പോഴും ആധ്യാത്മിക ജീവിതവും ഭൗതിക ജീവിതവും ഇങ്ങനെ രണ്ട് തോണിയിൽ കാല് വെച്ച് പോകുന്ന ഒരു പ്രവണത നമുക്കുണ്ട്. ശരിയാണ്, നമ്മൾ ഭൗതിക ജീവിതം നയിക്കുന്നവരാണ്, ഒപ്പം ആത്മീയരായ മനുഷ്യരും കൂടിയാണ്. പക്ഷെ പലപ്പോഴും ഇതിൻ്റെ ഒരു ബാലൻസിങ് നമുക്ക് തെറ്റിപ്പോകാറുണ്ട്. കണ്ടമാനം നമ്മൾ ആധ്യാത്മികതയിൽ ശ്രദ്ധിക്കേണ്ടതിന് പകരം ഭൗതിക ജീവിതത്തിലേക്ക് കൂടുതൽ ചെരിവ് കാണിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അത് അപകടകരമായ ഒരു യാത്രയായിട്ട് മാറുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഹൃദയത്തിനുള്ളിലിരുന്ന ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോഴാണ് അവൻ്റെ പ്രാർത്ഥന കൂടുതൽ സ്വീകാര്യമായി തീരുന്നത്. ദൈവം സദാസമയവും തൻ്റെ ഹൃദയം തുറന്നിടുകയാണ് മറ്റുള്ളവരെ കടന്നു വരുവാൻ വേണ്ടി. തൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ച് അത് നൽകുന്ന സമാധാനത്തെ അനുഭവിച്ചുകൊണ്ട് ആധ്യാത്മിക ജീവിതത്തെ ഒരു വ്യക്തി ക്രമപ്പെടുത്തുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥത്തിലുള്ള ഒരു ആധ്യാത്മിക സാധനയായി നമ്മുടെ ജീവിതം മാറുന്നത്. വിശുദ്ധ അമ്മത്രേസ്യ തൻ്റെ മന്ദോഷണമായ ഭക്തിയിൽ നിന്ന് വിശ്വാസ തീക്ഷ്ണതയിലേക്ക് അടുത്തതുപോലെ നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയുടെ ഹൃദയത്തിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അതിന് ചെയ്യേണ്ടത് ഭൗതിക ജീവിതത്തിൽ നിന്ന് കഴിയുന്നത്ര വിട്ടുനിൽക്കുക, ആധ്യാത്മിക ജീവിതത്തോട് കൂടുതൽ തീക്ഷ്ണത കാണിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആധ്യാത്മിക ജീവിതത്തിൽ ഒരു പുത്തൻ ഉണർവ് സാധ്യമാക്കിയെടുക്കുമ്പോൾ നമ്മുടെ ഭക്ത ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ നന്നായി ക്രമീകരിക്കുമ്പോൾ അടുക്കും ചിട്ടയുമുള്ളതാക്കി തീർക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന ജീവിതത്തിൻ്റെ വലിയ ഒരു ആധ്യാത്മിക ഉന്മേഷം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ആധ്യാത്മികമായ ഉണർവ് സാധ്യമാക്കിയെടുക്കുവാൻ ഈ നോമ്പുകാലം സഹായകമാകട്ടെ. നമ്മുടെ ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ ഈ തീക്ഷ്ണതയെ കൂടുതൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള. വചനം വായിക്കണമെന്ന് നിങ്ങൾക്ക് മടിയാണെങ്കിൽ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഒരു 5 മിനിറ്റ് എങ്കിലും ഞാൻ വചനം വായിക്കുമെന്ന് തീരുമാനത്തിൽ എത്തിച്ചേരുക. ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തൻ്റെ ആധ്യാത്മിക ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഒരു പിടിവാശി ആധ്യാത്മികതയിൽ സംഭവിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെയുള്ള മരുഭൂമി അനുഭവങ്ങളെ അതിജീവിച്ച് കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയുള്ളവരായി തീരുവാൻ നമുക്ക് സാധിക്കുക.
ഈ നോമ്പുകാലം അതിന് സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.